സ്വന്തം അമ്മ നടുതല്ലി വീണതിന് ഇങ്ങനെ സന്തോഷിക്കുന്ന ഒരു മകൻ ലോകത്ത് നിങ്ങൾ മാത്രമേ കാണൂ. എങ്ങനെ സന്തോഷിക്കാതിരിക്കുന്നേ കുട്ടി, നമ്മുടെ കാര്യത്തിൽ അത്രക്കും പാരയല്ലായിരുന്നു അമ്മ. താ മാറിയേ. അങ്ങനെ അങ്ങ് പോയാലോ. കൈവിട മുകുന്ദനുണ്ണി. ആഹാ, അപ്പൊ എന്റെ ശരിക്കുള്ള പേര് വിളിക്കാനും ദയക്കുട്ടിക്ക് അറിയാല്ലേ. മര്യാദക്ക് കൈ എടുക്കാനാ പറഞ്ഞത്. അമ്മ വീട്ടിലെ സുഖമില്ലാതെ കിടക്കുകയാണെന്ന ധൈര്യത്തില് കൂടുതൽ ആവേശമൊന്നും കാണിക്കല്ലേ ഉണ്ണി മോഹൻ ചേട്ടാ. പെൺകുട്ടികളുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്താതെ ഇയാള് വീട്ടിൽ പോയി അമ്മയെ സഹായിക്കാൻ നോക്ക്. അമ്മയെ സഹായിക്കാൻ ഞാൻ കൂലി കാള വെച്ചിട്ടുണ്ട്. ഒന്നും വാങ്ങാതെ ചിലരെ സഹായിക്കാനാ എനിക്കിഷ്ടം. പക്ഷേ സഹായിച്ചിട്ടും മൈൻഡ് ചെയ്യാതെ പോകുന്നവരെ കണ്ട കണക്ക് പറഞ്ഞ് കൂലി വാങ്ങാനും ഈ മുകുന്ദനുണ്ണിക്ക് അറിയാട്ടോ. ദയക്കുട്ടിയുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയല്ലോ അല്ലേ. ഓക്കെ, ഈ മുകുന്ദനുണ്ണി ചേട്ടന്റെ സഹായം കൊണ്ടാണെന്ന് ഓർമ്മ വേണം കേട്ടോ. ദയക്കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രാ ഞാൻ ഇതിനൊക്കെ സമ്മതിച്ചത്. സത്യത്തില് ആ കാശ് ദയക്കുട്ടിക്ക് ആര് തന്നതാ? എന്തിനാ അത്രയും കാശ് അന്ന് ദയക്കുട്ടി അയാൾ സഹായിച്ചത്? അല്ല, കാശിന്റെ ആര് പോട്ടെ, ആ മോതിരം അതും അയാൾ തന്നാണോ? ദേ ദയക്കുട്ടി, അത് മാത്രം ഈ ഉണ്ണിമോന്ന് ചേട്ടൻ അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. ദയക്കുട്ടിക്ക് എത്ര മോതിരം വേണം? ഈ മുകുന്ദനുണ്ണി ചേട്ടൻ വാങ്ങിച്ചു തരില്ലേ? ഹലോ, കാശ് എനിക്ക് ആരെങ്കിലും തന്നാവട്ടെ, അതൊക്കെ നിങ്ങൾ എന്തിനാ അറിയുന്നത്? എന്നാ പിന്നെ കാശിന്റെയും മോതിരത്തിന്റെയും കാര്യം ഞാൻ ദയക്കുട്ടിയുടെ വീട്ടിൽ പോയി പറയട്ടെ. ആ കണ്ടോ കണ്ടോ, അത് പറഞ്ഞപ്പോ ദയക്കുട്ടിയുടെ പേടിയുണ്ടോ? ആ പേടിക്കണ്ട കേട്ടോ, ഞാൻ ഇതൊന്നും ആരോടും പറയില്ല. പകരം ദയക്കുട്ടി ഈ മൂതനുണ്ണി ചേട്ടനോട് ഇതേപോലെ സ്നേഹത്തോടെ പെരുമാറിയാ മതി. എന്നോട് ഇഷ്ടം തോന്നുന്നത് വരെ ദയക്കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ ഇഷ്ടപ്പെടില്ലേ ദയക്കുട്ടി, പെടും. ഇല്ലെങ്കിൽ പെടുത്താൻ എനിക്കറിയാം മോളെ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങ് വീട്ടിലോട്ട് വരും. എന്നിട്ടേ ദയാ ഡയലോഗ് തീരുന്നതിന് മുമ്പേ പോയല്ല. ഹലോ ഹലോ, സമീർ ഇല്ലേ അവിടെ? മാഡം, മാഡത്തിനല്ല സുഖമില്ല സർ, റെസ്റ്റില്ല. എനിക്കൊരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു, ഫോണൊന്ന് സമീർക്ക് കൊടുക്കാവോ? സോറി സർ, രണ്ടു ദിവസത്തേക്ക് ടോട്ടൽ റെസ്റ്റാ പറഞ്ഞിരിക്കുന്നത്. കോൾസും വിസിറ്റേഴ്സൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. സാറ് വിളിച്ചിരുന്നു എന്ന് പറയാം, ഇപ്പൊ അതിനെ സാധിക്കൂ. ഓക്കെ, നോ പ്രോബ്ലം. ചെയ്യാനാണോ ഉദ്ദേശം? എന്തായാലും അയാളുടെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല. നീ എന്താലോചിച്ചോണ്ടിരിക്ക? ദയാ,
ആഹാരത്തിന് മുന്നിലിരുന്ന് ദിവാസ്വപ്നം കാണാ. നിനക്കൊന്നും കഴിക്കണ്ടേ? കുറെ നേരമായില്ലേ പ്ലേറ്റിൽ വരച്ചും കുറിച്ചും ഇരിക്കാൻ തുടങ്ങിയിട്ട്. സോറി അമ്മേ, ഞാൻ ഓഫീസിലെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരുന്നു പോയതാ. ഓ പിന്നെ ഓഫീസ് മുഴുവൻ ഇപ്പൊ നിന്റെ തലേ കൂടെ അല്ലേ ഓടുന്നെ? ചുമ്മാതാ അമ്മേ, ഇവള് വേറെന്തോ കാര്യം ആലോചിച്ചിരുന്നതാ. പെണ്ണെ, നിന്റെ കൂട്ടുകാരിയായി ചേർന്ന് ഇനി എന്തെങ്കിലും തക്കിട തരികിട പരിപാടി ഒപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ ആവില്ല ഞങ്ങൾ റിയാക്ട് ചെയ്യുന്നത്. പറഞ്ഞേക്കാം. ഞാൻ ഒന്നിനും ഇല്ല, പോരെ. ദേ, മോളെ നീ കഴിച്ചിട്ട് പോ. വല്ല കാര്യം ഉണ്ടായിരുന്നോ ഷമേ? നീ എന്തിനാ അവളെ നിർത്തിയിട്ട് ചെയ്യുന്നേ? അവൾ എന്ത് ചെയ്തു എന്നാ? പറഞ്ഞതുള്ള കാര്യം തന്നെയല്ലേ. ഈ ഇടയാല് ദേ പഴയ ആളെയല്ല, അവക്ക് എന്തൊക്കെയോ. എന്തൊക്കെയോ പ്രശ്നമുണ്ട് സിദ്ധുവേട്ടാ, ഞാൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പെണ്ണ് എന്തെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടുമെന്നാ ഇപ്പൊ എന്റെ പേടി. താനെന്തിനാവശ്യം ടെൻഷൻ അടിക്കുന്നത്? ഞാൻ നോക്കിട്ട് അവൾക്ക് ഒരു കുഴപ്പമില്ല, അവളായിട്ട് ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടേയില്ല. നിങ്ങൾ അവിടെ സൈഡും പറഞ്ഞിരുന്നോ അബദ്ധത്തിൽ ചെന്ന് ചാടില്ല പോലും? എന്നിട്ടാണ് ആ മൂതനുടൻ കയ്യിന്ന്. വേണ്ട, എന്നെ കൂടൊന്നും പറയിപ്പിക്കണ്ട. എന്റെ ഫോണാണല്ലോ. അടുത്ത ആള് കഴിച്ചിട്ട് പോ ക്ഷമ. എനിക്ക് മതിയമ്മേ. എപ്പൊ കഴിക്കായിരുന്നാലും അന്നേരം ആൾക്കാർക്ക് വിളിക്കാൻ സമയം കിട്ടുള്ളൂ. നോക്കിക്കോ, എല്ലാരുടെയും ഫോൺ വാങ്ങി കുത്തി അണച്ചിട്ട് ഞാൻ ഭക്ഷണം വിളമ്പോളൂ. വിളിച്ചതാ സഞ്ജുവോ? അതവൾ ഓടിപ്പാഞ്ഞു പോയേ? ഇനി അതെന്താവോ എന്തോ. കുറച്ചു ദിവസമായാലും രണ്ടാള് സമരം തുടങ്ങിയിട്ട്. ഒരു തരത്തില് മനുഷ്യന് സ്വൈര്യം തരില്ലല്ലോ ഈശ്വര. നിറഞ്ഞിട്ടാ, സത്യമായിട്ടും നിറഞ്ഞിട്ടാ. ഹലോ ഹലോ, നിങ്ങൾ ആരാ സംസാരിക്കുന്നത്? കോള് കട്ടായല്ലോ. അൺനോൺ നമ്പർ ആണല്ലോ. അങ്ങോട്ട് വിളിച്ച് നോക്കണോ? വേണ്ട, ആരാണെങ്കിൽ ഇങ്ങോട്ട് വിളിക്കട്ടെ. ഹലോ ഹലോ, മിസ് ഷമ സിദ്ധാർത്ഥ അല്ലേ? അതെ. ആരാ സംസാരിക്കുന്നത്? എനിക്ക് ക്ഷമയെ അറിയാം. ക്ഷമയോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാളാ ഞാൻ. എന്നോടൊപ്പം? അതെ. ഡ്രീംസിലോ? അതെ. നിങ്ങളുടെ പേരെന്താണ്? സോറി, തൽക്കാലം പേര് പറയാൻ നിർവാഹമില്ല. ഞാനിപ്പോ ക്ഷമയുടെ ഒരു വെൽവിഷറാണെന്ന് കൂട്ടിക്കോളൂ. ഞാനിപ്പോ വിളിച്ചത് ക്ഷമയുടെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനാ. ഹലോ, ആദ്യം നിങ്ങൾ ആരാണെന്ന് പറയൂ. പറഞ്ഞല്ലോ ക്ഷമ, ഞാൻ കുട്ടിയെ ഇഷ്ടപ്പെടുന്ന, തനിക്ക് നല്ലത് വരാൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു അഭ്യുദയകാംക്ഷി. തൽക്കാലം ഇങ്ങനെ പരിചയപ്പെടുത്താൻ എനിക്ക് നിവർത്തിയുള്ളൂ. ഡ്രീംസ് ഓൺ ഫ്രെയിംസിന് വേണ്ടി എത്ര സിൻസിയർ ആയിട്ട് ക്ഷമ സിദ്ധാർത്ഥ ജോലി ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ചെയ്യാത്ത കുറ്റത്തിന് പവൻ മാധവ് നിങ്ങൾ അവിടുന്ന് പുറത്താക്കിയതെന്ന് മനസ്സിലാക്കിയ ഒരാളാ ഞാൻ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ കമ്പനിയിലേക്ക് മടങ്ങി വരണമെന്ന് നിങ്ങളെ പോലെ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതിന് ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്ന ഒരാൾ ആ ഓഫീസിലുണ്ട്. ആ വ്യക്തി മറ്റാരുമല്ല, ക്ഷമ തന്നെ നമ്മുടെ ഓഫീസിൽ ജോലി വാങ്ങിക്കൊടുത്ത തന്റെ സ്വന്തം അനിയത്തി. ദയയോ? അതെ, ദയാ സിദ്ധാർത്ഥ. ക്ഷമ ഓഫീസിൽ തിരിച്ചെത്താതിരിക്കാൻ ദയ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതെന്തിനു വേണ്ടിയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, മറ്റുള്ളവരുടെ മുന്നിൽ പാവം പോലെ നടക്കുന്ന ദയ സത്യത്തിൽ അങ്ങനെ അല്ല. ആ കുട്ടി വളരെ സൂത്രശാലിയാണ്. പിന്നെ ഒരു കാര്യം കൂടി, ക്ഷമയുടെ അനിയത്തിയും പുതിയ ചെയർമാനും തമ്മിലുള്ള അടുപ്പം ഓഫീസിലുള്ളവർ മറ്റൊരു തരത്തിലാണ് കാണുന്നത്. അത് ഏറെക്കുറെ സത്യവുമാണ്. പവൻ മാധവ് ഒരു ഫ്രോഡാണ്. ക്ഷമയുടെ അനിയത്തി അയാളുടെ വലയിൽ വീണുപോയിരിക്കുകയാണ്. ക്ഷമയെ ഓഫീസിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി
ദേ ആ ബന്ധം മാക്സിമം ഉപയോഗിക്കുകയാണ്. പക്ഷെ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ പവൻ മാധവ് ആ കുട്ടിയെയും ഡ്രീംസിൽ നിന്ന് പുറത്താക്കും. അതുകൊണ്ട് അനിയത്തിയോടൊന്ന് സൂക്ഷിക്കാൻ പറയുന്നത് നല്ലതായിരിക്കും. കഴിയുമെങ്കിൽ ദയ ഡ്രീംസിലെ ജോലിയിൽ നിന്ന് വിലക്കണം. ഒരു ചേച്ചി എന്ന നിലയിൽ ഷിമയുടെ ഉത്തരവാദിത്വമാണത്. ഇത്രയും കാര്യങ്ങൾ പറയാനാ ഞാൻ വിളിച്ചത്. കേൾക്കാൻ ഷമ സിദ്ധാർത്ഥ് കാണിച്ച സന്മനസ്സിന് നന്ദി. ഹലോ, നിങ്ങൾ ആരാണെന്ന് പറയൂ. ഞാൻ ആരോടും നിങ്ങളുടെ പേരോ മറ്റു ഡീറ്റെയിൽസോ പറയില്ല, പ്ലീസ്. സോറി, ഒരു വെൽവിഷർ, അങ്ങനെ അറിഞ്ഞാ മതി. അറിയില്ലേ, നവീൻ സാറിന്റെ ചേട്ടൻ, ഡ്രീംസിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ. അതൊക്കെ എനിക്കും അറിയാം. അയാള് നിന്റെ ആരാണെന്നാ ചോദിച്ചെ. അയാള് നീ തമ്മിൽ എന്താ ബന്ധം? ഞാനും അയാളും തമ്മിൽ എന്താ ബന്ധം? അയാൾ എന്റെ ബോസാ, ഞാൻ അയാളുടെ ശമ്പളക്കാരി, അത്രേ ഉള്ളു ബന്ധം. എന്നിട്ട് ഞാൻ അറിഞ്ഞത് അങ്ങനെയൊന്നും അല്ലല്ലോ. ഓഫീസിൽ ചെലവഴിക്കുന്നതിനേക്കാളും സമയം രണ്ടുപേരും കൂടെ പുറത്ത് ചുറ്റിയടിക്കുകയാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. സത്യമാണോ? ആരാ ചേച്ചിയോടി നോണയൊക്കെ പറഞ്ഞു പിടിപ്പിച്ചത്? പ്രോജക്ട് സബ്മിറ്റ് ചെയ്യാനും സ്റ്റോറി ബോർഡ് ഡിസ്കസ് ചെയ്യാനും ലൊക്കേഷൻ നോക്കാനും ഒക്കെ പവൻ സാർ എന്നെയും കൂട്ടി പോവാറുണ്ട്. അതൊക്കെ എന്റെ ജോലിയുടെ ഭാഗമായിട്ടുള്ള യാത്രകൾ തന്നെയാ. അല്ലാതെ ഞാൻ അയാളുടെ കൂടെ കറങ്ങി നടക്കുമൊന്നും അല്ല. ആ യാത്രകളൊക്കെ നീ മാക്സിമം അങ്ങ് മുതലാക്കിയല്ലേ ചേച്ചി. ഞാൻ ഭയങ്കര വിശ്വാസ വഞ്ചകയാണ്. ഇനി ഒരിക്കലും എന്നെ കമ്പനിയിൽ കയറ്റരുത്. എന്നൊക്കെ നീ അയാളുടെ ചെവിയിൽ ഓതി കൊടുത്തല്ലേ ചേച്ചി. എന്തൊക്കെ അനാവശ്യ പറയുന്നേ. ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ ഏതൊക്കെ. ചേച്ചിക്ക് വേണ്ടി പവൻ സാറിനോടും നവീൻ സാറിനോടും എത്ര തവണ ഞാൻ റെക്കമെന്റ് ചെയ്തെന്നറിയോ. ആ എന്നെ കുറിച്ച് ഇങ്ങനെ തന്നെ പറയണം. വേണ്ടടി മോളെ, നീ അങ്ങനെ കൂടുതൽ പൊണ്ണികളത്തെ ചമയൊന്നും വേണ്ട. നിന്റെ മനസ്സിരിപ്പ് എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഡ്രീംസിൽ തിരിച്ചു കയറിയ നിന്റെ ഈ ചുറ്റിക്കളിയൊക്കെ ഞാൻ കൈയോടെ പിടിക്കുമെന്ന് നിനക്ക് നല്ല ഭംഗിയായിട്ട് അറിയാം. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ എനിക്കെതിരെ പാര വെക്കുന്നു. ചേച്ചി ഇത്രക്ക് അങ്ങ് ചീപ്പാവരുത്. നിനക്ക് ചെയ്യാം, ഞാൻ പറയുന്നതാ കുറ്റം. എന്താ എന്താ ഇവിടെ? രാത്രി ആയാലും മനുഷ്യൻ സ്വസ്ഥതല്ലേ രണ്ടാളും? ആരും ഇവിടെ കൂടുതൽ കാലം സ്വസ്ഥമായിട്ട് കഴിയാന്ന് വിചാരിക്കണ്ട. മോളെ കുറിച്ച് അത്രയ്ക്ക് നല്ല റിപ്പോർട്ടുകളാ പുറത്തു വരുന്നത്. റിപ്പോർട്ടോ? എന്താടി എന്താ സംഭവം? എനിക്കൊന്നും അറിയില്ല അമ്മ. ആരോ എന്തോ വിളിച്ചു പറഞ്ഞത് കേട്ട് ചേച്ചി എന്നോട് ചുമ്മാതെ വഴക്കിന് വരുക. ആരോ എന്തോ ഒന്നും അല്ല, അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് എനിക്ക് ബോധ്യമായിട്ട് തന്നെയാ. എന്താ കാര്യം നീ തെളിച്ചു പറ ക്ഷമ. ഇവളും ആ പുതിയ ചെയർമാനും തമ്മില് എന്തൊക്കെയോ ഉണ്ടെന്ന് ഓഫീസിലെ മുഴുവൻ പാട്ടായിന്ന് എന്നൊരാള് വിളിച്ചു പറഞ്ഞു. അയാളെ സ്വാധീനിച്ച് എന്നെ അവിടെ ജോലിക്ക് കയറ്റാതിരിക്കാൻ ഇവള് മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്നാ എന്നോട് അവര് പറഞ്ഞത്. നിന്നോട് ആരാ പറഞ്ഞത്? ആ സ്ത്രീ ആരാണെന്ന് പറഞ്ഞില്ല, പക്ഷെ അവര് ഡ്രീംസില് വർക്ക് ചെയ്യുന്ന ആളാന്ന് എനിക്ക് മനസ്സിലായി. ചുമ്മാതമ്മേ, ആരോ ചേച്ചിയെ കള്ളം പറഞ്ഞ് പറ്റിച്ചതാവും. അവിടെ വർക്ക് ചെയ്യുന്ന ആരും അങ്ങനെ പറയില്ല. ചുമ്മാതാണെന്ന് നീ അങ്ങ് പറഞ്ഞാ മതിയോ? കണ്ടോ അമ്മേ, കള്ളം കണ്ടുപിടിക്കുന്നായപ്പോ ഇവള് കിടന്ന് ഉരുണ്ട് കളിക്കാ. നിന്റെ ഈ ഡബിൾ ഗെയിം പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവര് പറഞ്ഞതിൽ വല്ല സത്യം ഉണ്ടെങ്കി നോക്കിക്കോ മോളെ. എന്തോ നടി ഇതൊക്കെ, ഇതിൽ വല്ല സത്യം ഉണ്ടോ? എനിക്കൊന്നും അറിയില്ല അമ്മേ, സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. ചേച്ചിക്ക് ദോഷം വരുന്ന രീതിയിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അമ്മ എങ്കിലും എന്നൊന്ന് വിശ്വസിക്കേ. എങ്കിൽ നല്ലത്. അതല്ല ക്ഷമ പറഞ്ഞതാണ് സത്യമെങ്കിൽ ദൈവം പോലും പൊറുക്കില്ല നിന്നോട്. വെറുതെ തെണ്ടി തിരിഞ്ഞ് നടന്ന നീ ഇന്നൊരു ഉദ്യോഗകാരിയായത് അവളും കൂടെ മനസ്സ് വെച്ചിട്ടാ. അത് നീ മറക്കരുത്.
ദയാ സിദ്ധാർത്ഥ് ഉറക്കത്തിലായിരുന്നോ? അല്ല സർ. ഓക്കെ, ഞാൻ വിളിച്ച് ബുദ്ധിമുട്ടായില്ലെന്ന് കരുതുന്നു. സാറെന്താ വിളിച്ചത്? നാളെ നമുക്കൊരു സ്ഥലം വരെ പോണം. നാളെ ദയ കുറച്ച് നേരത്തെ എത്തണം. ഓഫീസിൽ പഞ്ചീകരണം ഒന്നുമില്ല. താൻ ഓഫീസിന് പുറത്ത് വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? എന്താ എങ്ങോട്ടാ പോകുന്നെന്ന് അറിഞ്ഞാലേ മാഡം വരാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അയ്യോ ഇല്ല സർ, ഞാൻ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചേ ഉള്ളൂ. പോകുന്നത് എങ്ങോട്ടാണെന്ന് നേരത്തെ അറിഞ്ഞാൽ യാത്രയുടെ ത്രില്ല് പോയില്ലേ? തൽക്കാലം അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. താൻ പേടിക്കണ്ടടോ, തന്നെ ഞാൻ കൊല്ലാൻ കൊണ്ടുപോകുന്നല്ല. എന്താ അങ്ങനെ വല്ല പേടിയുണ്ടോ? വേറെന്താ വിശേഷം? വിശേഷം ഒന്നുമില്ല സർ. എന്നാ മാഡം കിടന്നോളൂ. ഗുഡ് നൈറ്റ്. ഡ്രാക്കുള ഡ്രീംസ്. കറികളൊക്കെ കുറവാ, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കണം. ഉള്ളത് മതി അമ്മ, അല്ലെങ്കിൽ തന്നെ വിസ്തരിച്ച് കഴിക്കാനൊന്നും അവിടെ നേരം കിട്ടാറില്ല. പിന്നെ വൈകിട്ട് ഓഫീസ് വിട്ട നേരത്തിനും കാലത്തിനും വീട്ടിൽ വന്നോണം. ആ സലൂമിയായിട്ട് സ്വറപറഞ്ഞിരുന്ന് ഇരുട്ട് കൂത്താടാൻ നിൽക്കരുത്. അച്ഛാ ഞാൻ പോയിട്ട് വരാം. എല്ലായിടത്തല്ലോ അല്ലേ. നീ ഒന്ന് നിന്നെ. നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ചേച്ചി എങ്ങോട്ടാ? നിന്റെ കൂടെ ഓഫീസിലേക്ക്. ഓഫീസിലേക്കോ? എന്താ എനിക്കിവിടെ വരാൻ പാടില്ലേ? മാഡം പേടിക്കണ്ട, ഞാൻ അവിടെ വന്ന് നിന്റെ സാറുമാരെയൊന്നും കാണാൻ പോകുന്നില്ല. നിന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരും, അത്ര തന്നെ. ഇനി മുതൽ നിന്നെ ഓഫീസിൽ കൊണ്ടുവിടുന്നതും തിരിച്ച് പിക്ക് ചെയ്യുന്നതും ഞാനായിരിക്കും. അതെന്താ അങ്ങനെ? ഇനി മുതൽ അങ്ങനെയാ. എന്താ മാഡത്തിന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടോ? അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ പൊക്കോളാം. അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ച പോരല്ലോ, മര്യാദക്ക് എന്റെ കൂടെ വന്നോണം. നിനക്കത് ചേച്ചിയുടെ പോയാല്, അല്ലെങ്കിൽ ഞാനും വരുന്നു പറഞ്ഞ അവളുടെ പിന്നാലെ നടക്കാറുണ്ടല്ലോ. അന്ന് ചേച്ചി എന്നെ കൊണ്ടുപോയില്ലല്ലോ, അന്ന് ചെയ്യാത്ത സഹായം ഒന്നും ഇപ്പൊ എനിക്ക് ആവശ്യമില്ല. ഞാൻ തനിച്ചു പോയിക്കോളാം. നിക്കടി അവിടെ. നിന്നെ കൊണ്ടുപോകാൻ പറ്റോ ഇല്ലെന്ന് ഞാനും നോക്കട്ടെ. വാ ഇവിടെ. ചേച്ചി ക്ഷമ. എന്താ ഇത്? അവള് വെറുതെ വാശി പിടിപ്പിക്കണ്ട, അവള് വന്നോളൂ.